അസ്സലാമു അലൈക്കും. സുബഹി നമസ്കാരത്തോടുകൂടി ഇന്നത്തെ ദിവസം ആരംഭിച്ചു. സുബഹി നമസ്കാരത്തിന് ശേഷം ഹ്രസ്വമായ ഒരു ഹദീസ് അവതരണം എന്നത്തെ പോലെ തന്നെ ഇന്നും ഉണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനായി പുറപ്പെട്ടു. നമ്മളിപ്പോൾ ഇന്നലെ ഒരുപാട് സ്ഥലങ്ങൾ സിയാറത്ത് ചെയ്തു. നമ്മളിപ്പോൾ ഇനി ബൈത്തുൽ മുഖദ്ദസിലൊക്കെ പോകും, പ്രധാനപ്പെട്ട പുണ്യസ്ഥലത്തും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും മനുഷ്യൻ്റെ മനസ്സിൽ ഒരു അഹങ്കാരം ഉദിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ വലിയ വലിയ സ്ഥലത്തൊക്കെ പോയി, ചിലരൊക്കെ ഞാൻ ഹജ്ജ് ചെയ്തു, അല്ലെങ്കിൽ ഇത്ര ഹജ്ജ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഇത്ര ഉംറ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ബൈത്തുൽ മുഖദ്ദസിൽ പോയി, ഞാൻ ഇന്നെ പ്രവാചകന്മാരെ ഖബറൊക്കെ സിയാറത്ത് ചെയ്തു. നമ്മൾ എത്ര വലിയ സ്ഥലത്ത് പോയാലും ഏത് ഉയർന്ന മഖാമുകളോ അല്ലെങ്കിൽ പ്രദേശങ്ങളോ നമുക്ക് പോകാൻ അവസരം അല്ലാഹു തന്നാലും നമ്മളെ മനസ്സ് നന്നാവാഞ്ഞാൽ നമ്മൾ നന്നായിക്കോണമെന്നില്ല. ഇന്നലെ പറഞ്ഞൊരു തുടർച്ചയാണ് പറയണത്. അപ്പോൾ നമ്മൾ നന്നാവുക എന്നുള്ളതല്ലാതെ നമ്മൾ വലിയ സ്ഥലത്തെത്തി എന്ന് വിചാരിച്ച് നമ്മൾ നന്നാവില്ല. അപ്പോൾ ആ സ്ഥലം നല്ലതാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് മനസ്സിനെ പാകപ്പെടുത്തണം. അതിന് പറ്റിയൊരു ഉദാഹരണം മദാരിജു സാലിക്കിൻ എന്ന കിതാബിൽ ബഹുമാനപ്പെട്ട ഹാത്തിമുൽ ഹസൻ റളിയല്ലാഹു തആലഹു എന്നൊരു ഉദ്ധരണി കാണാം. വളരെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നാലും ഇതിന് ഉദാഹരണമാണ്. അതിലൊന്ന്, ലാ തഅത്തറബി മക്കാനിൻ സ്വാലിഹിൻ, ഒരു നല്ല സ്ഥലത്ത് എത്തി എന്ന് വിചാരിച്ച് നിങ്ങൾ ചതി കൊടുക്കണം, വഞ്ചിതരാകണ്ട, കഴിച്ചിലായി എന്ന് കരുതണ്ട. എന്താ കാരണം? ഫലാ മക്കാന അസ്ലഹു മിനൽ ജന്നത്തി, സ്വർഗത്തെക്കാൾ വലിയൊരു സ്ഥാനം വേറെ ഇല്ലല്ലോ. ഏറ്റവും ഉയർന്ന പദവി ലഭിക്കുന്നത് സ്വർഗം ലഭിക്കുക എന്നുള്ളതാണ്. സ്വർഗത്തിൽ ആയിരുന്ന വ ലഖിയ ഫീഹ ആദമു മാ ലഖിയ, ആദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിലായിരുന്നു, എന്നിട്ടും പഴം തിന്ന് ഭൂമിയിലേക്ക് പോരേണ്ടി വന്നു. ഒരു പ്രത്യേക സാഹചര്യമാണ്, നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ടവർ ഈ പറയുന്നത്. രണ്ടാമത്തത്, വലാ തഹത്തറബി കസറത്തിൽ ഇബാദത്തി, കുറേ ഇബാദത്ത് ചെയ്തു എന്ന് വിചാരിച്ചു നിങ്ങൾ അതിൻ്റെ പേരിൽ ചതി കൊടുക്കണ്ട. ഞാൻ വലിയ ആബിദാണ്, ഒരുപാട് സുന്നത്ത് സ്കെച്ചുകളും എഴുതി, അഹങ്കാരം മനസ്സിൽ വേണ്ട. എന്തുകൊണ്ട്? ഫ ഇന്ന ഇബ്ലീസ ബഅദ തൂലിൽ ഇബാദത്തി, ഒരുപാട് ഇബാദത്ത് ചെയ്തതിൻ്റെ ശേഷമാണ് ഇബ്ലീസ് ലക്കിയ മാ ലക്കിയ, അവൻ കണ്ടുമുട്ടിയത്, അവൻ അനുഭവിച്ചത്. കാരണം ആ സംഭവം എന്തായി ഇബ്ലീസ് എന്ന് നിങ്ങൾക്ക് അറിയാം. ഇബ്ലീസ് ബഹിഷ്കൃതനായി, ഒരുപാട് ഇബാദത്ത് ചെയ്തിരുന്ന ആളാണ്, ഒരുപാട് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിരുന്ന ആളാണ് അപകടത്തിൽപ്പെട്ടത്. വലാ തഹത്തറബി കസറത്തിൽ ഇൽമി, കുറേ അറിവുണ്ടായെന്ന് വിചാരിച്ചാലും നിങ്ങൾ അത്ഭുതപ്പെടണ്ട, നിങ്ങളതിലും വഞ്ചിതരാകണ്ട. അറിവ് വർദ്ധിക്കും, ചിലപ്പോൾ വലിയ ആലിമൊക്കെ ആവും, ചിലപ്പോൾ ഒരുപാട് പഠിക്കാൻ കഴിയും, കുറേ ഇൽമുണ്ട് എന്നൊക്കെ ആയിരുന്നു. ഫഇന്ന ബൽആമബന ബഅൂറ, ബൽആമബന ബഅൂറ എന്ന് പറയുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് ഒരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു, ലക്കിയ മാ ലക്കിയ. അയാൾക്കും സംഭവിച്ചത് എന്താണ്? അയാൾ ഇൽമിൽ അഹങ്കരിച്ചു. അയാൾ അവസാനം വളരെ മോശമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, വക്കാന യഅരിഫുൽ ഇസ്മൽ അഅളം, ഇസ്മുൽ അഅളം എന്ന് പറയുന്ന രഹസ്യം പോലും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷെ അദ്ദേഹം പരാജയപ്പെട്ടു. എന്താ കാരണം? അദ്ദേഹത്തിൻ്റെ മനസ്സ് ശരിയായില്ല. അവസാനം പറയുന്നു, വലാ തഹത്തറബിരിക്കാ ഇസ്വാലിഹീന വർ ഉയ്യത്തിഹിം, കുറേ നല്ല മനുഷ്യന്മാരുമായി ബന്ധം സ്ഥാപിക്കുകയും നല്ലവരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു എന്നതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വഞ്ചിതരാവണ്ട, അതുകൊണ്ട് രക്ഷപ്പെടുമെന്ന് കരുതണ്ട. കാരണം ഫലാ ഷഖ്സ അസ്ലഹു മിനൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ വലിയൊരു മനുഷ്യൻ വേറില്ല, വലിയൊരു വ്യക്തിത്വം വേറില്ല. വലം യന്തഫി ബിലിഖാഇഹി അഅദാഉഹു വൽ മുനാഫിഖൂൻ, മുനാഫിഖീങ്ങൾക്കും ശത്രുക്കൾക്കും ഒന്നും നബിനെ കണ്ടിട്ട് ഒരു കാര്യം കിട്ടിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ജീവിച്ച ആൾക്കാരുണ്ടല്ലോ, അബൂജഹൽ ഉണ്ടല്ലോ, അബൂലഹബ് ഉണ്ടല്ലോ, ഒരു കാര്യം അവർക്ക് കിട്ടിയില്ലല്ലോ. അവരൊക്കെ നബിൻ്റെ കൂടെ ജീവിച്ചതാ, സ്വഹാബത്തിനെ പോലെ നബി തങ്ങളെ കണ്ടതാ. എന്തേ സംഭവിച്ചത്? അവരുടെ മനസ്സ് നേരെയായില്ല. അപ്പം നമ്മൾ എത്ര നല്ല സ്ഥലത്ത് പോയാലും എത്ര നല്ല കർമ്മങ്ങൾ ചെയ്താലും അതിലൊന്നും അഹങ്കരിക്കണ്ട, നമ്മളൊന്ന് നന്നാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് ഈ നല്ല സ്ഥലത്ത് പോകുമ്പോൾ നേട്ടം കിട്ടും. ചില ആൾക്കാർ അങ്ങനെയല്ല, ഒരു അജ്ജൊക്കെ ജോ കഴിച്ചിലായി, അല്ലെങ്കിൽ ഒരു ഉംറ ചെയ്തു രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഒരു വലിയ സ്ഥലത്ത് പോയി ബൈത്തുൽ മുഖദ്ദസിൽ പോയി നിസ്കരിച്ചു, ഞാൻ ഉഷാറ എന്ന് കരുതണ്ട. നമ്മുടെ മനസ്സ് നന്നായെങ്കിലേ രക്ഷപ്പെടുകയുള്ളൂ. ഇല്ലെങ്കിൽ എത്ര നല്ല സ്ഥലത്ത് പോയാലും എത്ര നല്ല വ്യക്തികളുമായി ബന്ധപ്പെട്ടാലും എത്ര അറിവുണ്ടായാലും എത്ര ഉന്നതനായാലും പരാജയപ്പെടും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മനസ്സ് ശരിക്ക് ക്ലിയർ ആക്കി നിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. രണ്ട് ദിവസത്തെ താമസം പൂർത്തീകരിച്ച് ഹോട്ടൽ സാൻഡി പാലസിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി, ലഗേജുകളെല്ലാം ബസ്സിൽ ലോഡ് ചെയ്തു യാത്ര ആരംഭിക്കുകയാണ്. ജോർദാനിലെ മൂന്നാമത്തെ ദിവസമായ ഇന്ന് നമുക്ക് ഇസ്രായേലിൻ്റെ ബോർഡർ വഴി ഫലസ്തീനിലേക്ക് പ്രവേശിക്കാനുള്ളതാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഫലസ്തീനിലേക്ക് പ്രവേശിക്കുന്നത്. അതിന് മുന്നോടിയായി ചാവുകടൽ ഉൾപ്പെടെയുള്ള രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കൂടി നമുക്ക് ഇന്ന് സന്ദർശിക്കാനുണ്ട്. അസ്സലാമു അലൈക്കും. ഞങ്ങൾ
ജോർദാനിലെ ഏതാണ്ട് സന്ദർശനങ്ങളൊക്കെ പൂർത്തിയാക്കി. ഇപ്പോൾ ഞങ്ങൾ സാൻഡി പാലസ് ഹോട്ടലിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് ചാവുകടലിൽ നദി കുളിച്ചതിന് ശേഷം ഇസ്രായേലിലേക്ക് പ്രവേശിച്ചു. ഇസ്രായേലിലേക്കുള്ള പ്രവേശനം മാത്രമേ ആവശ്യമുള്ളൂ. ഇസ്രായേലിന്റെ അകത്താണ് പലസ്തീൻ ഉള്ളത്. നമ്മുടെ മുസ്ലിം പ്രദേശം ജൂതന്മാര് പിടിച്ചടക്കി ഒരു രാജ്യം സ്ഥാപിച്ച് അതിന്റെ അതിർത്തികൾ മുഴുവൻ അവർ കൈയടക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലസ്തീനിൽ നമ്മൾ പ്രവേശിച്ചോണ്ടില്ലെന്ന് അറിയില്ല ആർക്കും. കാരണം പലസ്തീനിലേക്ക് പ്രവേശിക്കാൻ പ്രത്യേകമായ ഒരു വിസയോ ചെക്ക് പോയിന്റോ ഒന്നും ആവശ്യമില്ല. ഇസ്രായേലിൽ പ്രവേശിക്കുന്നതോടുകൂടി നമ്മൾ പലസ്തീനിലേക്ക് എത്തുകയാണ്. അങ്ങനെയാണ് ആ രാജ്യത്തെ ഇവരാക്കി തീർത്തിട്ടുള്ളത്. ശരിക്കും നമ്മളെ ഒരു രാജ്യത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇമിഗ്രേഷൻ നിയമങ്ങളൊക്കെ പാലിച്ച് ആ രാജ്യത്തിന്റെ വിസ സ്റ്റാമ്പ് ചെയ്തിട്ട് പോലെ കയറാം. ഇവിടെ ഇസ്രായേലിലേക്ക് പ്രവേശിച്ചാൽ തന്നെ ഇസ്രായേലിന്റെ ഉള്ളിലൂടെ നമ്മൾ പലസ്തീനിലേക്ക് എത്തുകയാണ്. അപ്പൊ ഇസ്രായേൽ അത്രയും ആധിപത്യം സ്ഥാപിച്ച് നമ്മുടെ രാജ്യം പൂർണ്ണമായി അവർ കൈയടക്കിയിരിക്കുകയാണ്. നമ്മളിപ്പോ ഇസ്രായേലിന്റെ ചെക്ക് പോയിന്റിൽ പോയി ഇസ്രായേലിലേക്ക് കടക്കേണ്ടതുള്ളൂ. ഇസ്രായേലിന്റെ വിസ നമ്മുടെ കയ്യിലുണ്ട്. ആ വിസയോടുകൂടി തന്നെ നമ്മൾ ആ നാട്ടിലേക്ക് പ്രവേശിച്ചാൽ പിന്നീട് നമ്മൾ പലസ്തീനിലേക്ക് പിന്നെ ചെക്ക് പോയിന്റ് വഴി കടക്കുകയാണ്. അവിടെ യാതൊരു തരം പേപ്പറുകളോ മറ്റൊന്നും ആവശ്യമില്ലാത്ത വിധം നമ്മൾ അങ്ങോട്ട് പ്രവേശിക്കാൻ അനുമതി ലഭിച്ച ഒരവസ്ഥയിലാണുള്ളത്. അപ്പൊ രാജ്യത്തെ ആക്കി തീർത്തിയതിന്റെ ഗതി ആദ്യം പലസ്തീൻ എന്ന രാജ്യമേ ഉള്ളൂ, പിന്നീടാണ് ഇസ്രായേൽ ഉണ്ടായത്. അതിന്റെ ചരിത്രം ഇൻഷാള്ള അവിടെ കയറുമ്പോൾ ഞാൻ വിശദമായി പറഞ്ഞു തരാം. ഇൻഷാള്ള നമ്മൾ ആദ്യം ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് മസാറുകളാണ് ഇനി കാണുവാനുള്ളത്. ഒന്ന് അഷറത്തുൽ മുബശരീങ്ങളിൽപ്പെട്ട ബഹുമാനപ്പെട്ട അബു ഉബൈദത്തു അമർ ബിൻ ജറാഹ് എന്ന് പറയുന്ന മഹാനായ സ്വഹാബിയുടെ മക്ബറയാണ് ഒന്ന്, അബു ഉബൈദ റളിയല്ലാഹു തആലക്ക് വേണ്ടി. അഷറത്തുൽ മുബശരീങ്ങളിൽപ്പെട്ട ആളാണ്. അഷറത്തുൽ മുബശരീ എന്നാൽ നാല് ഖലീഫമാരും പിന്നെ ആറു പേരും. നാല് ഖലീഫമാർ അബൂബക്കർ, ഉസ്മാൻ, അലി റളിയല്ലാഹു തആലക്ക്. പിന്നെ നമ്മളൊക്കെ ഒരിക്കൽ പറഞ്ഞു, ഈ കുല്യ ഉമ്മത്തിൻ അമീനു, എല്ലാ സമുദായത്തിലും വിശ്വസ്തനായ ഒരാളുണ്ട്. അമീനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ വിശ്വസ്തനായ ആള് അബൂബൈദ. അബൂബൈദ റളിയല്ലാഹു തആലക്ക് അദ്ദേഹം ബദറിൽ വിശ്വാസിയായി മുസ്ലിങ്ങൾക്കൊപ്പം അണിനിരന്നപ്പോ മഹാനവർഗളുടെ പിതാവ് ശത്രുപക്ഷത്തായിരുന്നു. സ്വന്തം പിതാവിനെ അദ്ദേഹം ബദറിന്റെ മണ്ണിൽ വെട്ടിക്കൊലപ്പെടുത്തിയപ്പോൾ ആദർശത്തിന് വേണ്ടിയുള്ള ആ നീക്കത്തെ അംഗീകരിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു സൂറത്തുൽ മുജാദിലയിലെ 29-ാമത്തെ ആയത്ത്, ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽയൗമിൽ ആഖിരി യുവാദൂന മൻ ഹയാത്തല്ലാഹ വറസൂലഹു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുള്ള ഒരാൾ, അന്ത്യദിനത്തിലും വിശ്വാസമുള്ള ഒരാൾ ഒരിക്കലും അള്ളാഹുവിന്റെയും പരിശുദ്ധ ഹബീബിന്റെയും ശത്രുക്കെ മിത്രങ്ങളാക്കൂല, അവരെ കൂടെ നിൽക്കൂല. ഏതൊക്കെ ആകുന്നത് വാപ്പയാണെങ്കിലും ശരി, അവ അബ്നാഹും മക്കളാണെങ്കിലും അവ ഇഖ്വാനും സഹോദരങ്ങളാണെങ്കിലും അവ അശീറത്തും ഏത് കുടുംബക്കാരാണെങ്കിലും ഉലായിക്ക, അത്തരം ഈമാനുള്ള ആളുകളെ ഫീ കുലൂബി കതമല്ലാഹു ഫീ കുലൂബിഹിമുൽ ഈമാൻ, അവരുടെ മനസ്സിൽ അള്ളാഹു ഈമാൻ രേഖപ്പെടുത്തിയത് കൊണ്ടാണത്. വാ അയ്യതഹും ബിറൂഹി മിൻഹു, പരിശുദ്ധാത്മാവ് കൊണ്ട് അള്ളാഹുവിനെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. വാ ഇദ്ഖുലുഹും ജന്നാത്തിൻ തജ്രീമിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തൂടെ അരുവികൾ ഓടുന്ന സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കും. ഖാലിദീന ഫീഹ, അവരതിൽ ശാശ്വതമായി വസിക്കും. റളിയല്ലാഹു അൻഹും വറളൂ അൻഹു, അള്ളാഹു അവരോടും അവർ അള്ളാഹുവിനും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഉലായിക ഹിസ്ബുല്ലാ, അവരാണ് അള്ളാഹുവിന്റെ കക്ഷികൾ. അലാ ഇന്ന ഹിസ്ബുല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ, അള്ളാഹുവിന്റെ കക്ഷികളാണ് വിജയികൾ. പടയാളിയുടെ ആളി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തെ എല്ലിന്മേൽ പതിഞ്ഞപ്പോൾ അത് പറിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു തആല ഓടി വന്നു. ആ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു തആല പറയുന്നു, ഒരു മനുഷ്യൻ പറന്നു വരുമ്പോലെ വരുന്നു ഞാൻ കണ്ടു. വാ ഇൻസാനും കത് അക്ബല മിൻ ഖിബലി മശ്രിഖി യതീഉ തയ്റാന, അങ്ങനെയാണ് താരിഖ് മുഖത്താബ് പറയുന്നത്, ഒരു പക്ഷിയെ പോലെ പറന്നു വരുന്നു. ആ സന്ദർഭത്തിൽ ഞാൻ നോക്കി പഠിച്ചവനെ അത് ശത്രുവാണോ എന്ന് ഞാൻ ഭയപ്പെട്ടു. ഞാൻ ഒന്നുകൂടി വേഗത്തിൽ ചെന്ന് നോക്കുമ്പോ ശത്രുവല്ല അബൂബൈദ റളിയല്ലാഹു തആലയാണ് ഓടി വരുന്നത്. ആ സമയത്ത് അബൂബൈദ തങ്ങൾ എന്നോട് ചോദിച്ചു, സിദ്ദീഖ് തങ്ങൾ പറയാ, സിദ്ദീഖേ അസ്തലുകയാ അബൂബക്കർ അന്തതുർഖലീ ഫാൻസൂഹാമി മജീദ് റസൂലില്ലാഹി, റസൂലുള്ളാഹിന്റെ മുഖത്തുന്ന ആണി ഞാൻ പഠിച്ചോടാ, നിങ്ങൾ എനിക്ക് അവസരം തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ സിദ്ദീഖ് തങ്ങൾ അവസരം കൊടുത്തു. ഫഹദ അബൂബൈദത്തു ബിഫനിയതിഹി ഇദാ, പല്ലുകൊണ്ട് റസൂലുള്ളാഹിന്റെ മുഖത്ത് പതിഞ്ഞ ആണി കടിച്ചു പറിച്ചു. അപ്പൊ അദ്ദേഹത്തിന് ഒരു പല്ല് നിലത്തു വീടു. അങ്ങനെ രണ്ടാമത്തെ ആണി പറിക്കാൻ വേണ്ടി കടിച്ചു, അപ്പൊ രണ്ടാമത്തെ പല്ലും നിലത്തു വീടു. അദ്ദേഹത്തിന് രണ്ട് പല്ല് പൊട്ടി. മുൻപല്ല് രണ്ടും പൊട്ടിയാൽ മനുഷ്യൻ ഭംഗി ഉണ്ടാവില്ല. പക്ഷേ വക്കാന അബൂബൈദത്തു ബിൻ അക്സറിൻ നാസി ഹതമ,
മുൻപല്ലില്ലാഞ്ഞിട്ട് സുന്ദരനായ വ്യക്തിയായിരുന്ന ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം യുദ്ധത്തിന് വേണ്ടി വരികയും അല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടി വന്ന് ഇവരെ അദ്ദേഹം അംവാസിൽ കോളർ പിടിപെട്ടപ്പോ ആ കോളറിൽ അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു. ഈ കോളർ പിടിപെട്ടപ്പോ ഉമർ റളിയല്ലാഹുവിനെ അദ്ദേഹം തിരിച്ചു വിളിച്ചൊരു സംഭവമുണ്ട്. ഒരു കത്ത് അയച്ചു അദ്ദേഹത്തിന്. ആ കത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ കത്ത് രാവിലെ കിട്ടിയാൽ വൈകുന്നേരം പുറപ്പെടണം, വൈകുന്നേരം കിട്ടിയാൽ രാവിലെ പുറപ്പെടണം, ഒരിക്കലും പിന്നെ നേരം വൈകരുത് എന്ന് പറഞ്ഞു. അബൂബക്കർ റളിയല്ലാഹുവിനെ അംഗീകരിച്ചില്ല. ഞാൻ ഒരു സൈനികമായി ഇവിടെ വന്നതാണ്, അവരെ ഈ കോളറിൽ ഇട്ടേച്ച് ഞാൻ പോയിരുന്നത് ശരിയല്ല, ഞാൻ ഇവരെ കൂടെ മരിക്കാനുള്ള വിധിയെങ്കിൽ ഞാൻ മരിക്കുമെന്ന് പറഞ്ഞ് തിരിച്ചു കത്ത് കൊടുത്തയച്ചു. ആ കത്ത് കൊടുത്തയച്ചപ്പോ കത്ത് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹുവിനെ മദീനത്തെ പള്ളിയിൽ കൊണ്ടുപോയി കൊടുത്തപ്പോ ഉമർ റളിയല്ലാഹുവിനെ കത്ത് വായിച്ച് കരഞ്ഞു. കരഞ്ഞപ്പോ കത്ത് കൊണ്ടുവന്ന് കൊടുത്ത ആളുകളും കണ്ടവരും ചോദിച്ചു, ആ മാത്ത അബൂബക്കർ മരിച്ചോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മരിച്ചിട്ടില്ലെങ്കിലും മരിക്കാറായിരിക്കുന്നു, അദ്ദേഹത്തെ ഇങ്ങോട്ട് രക്ഷപ്പെടുത്തി കൊണ്ടുവരാനുള്ള എന്റെ കത്ത് അദ്ദേഹം അവഗണിച്ചു. അദ്ദേഹം സൈന്യത്തിന്റെ കൂടെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെ അദ്ദേഹം മരണമരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് കൃത്യമായി പറഞ്ഞു. അതാണ് അദ്ദേഹത്തിന്റെ ഈമാനിക ആവേശം. നമ്മളിപ്പോൾ ജോർഡാനിലെ ദിർ അല്ല എന്ന സ്ഥലത്താണുള്ളത്. ഈ മുനിസിപ്പാലിറ്റിയുടെ പേര് ദിർ അല്ല മുനിസിപ്പാലിറ്റി എന്നാണ്. ഇവിടെയാണ് ബഹുമാനപ്പെട്ട അബൂബൈദത്ത് ആമിർ ബിൻ ജറാഹ് എന്ന് പറയുന്ന അഷറത്തുൽ മുബശ്ശരീങ്ങളിൽപ്പെട്ട പ്രമുഖനായ സ്വഹാബിയുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. അഷറത്തുൽ മുബശ്ശരീങ്ങളിൽപ്പെട്ട സ്വഹാബി മഹാനായ അബൂബൈദത്ത് ആമിർ ബിൻ ജറാഹ് അദ്ദേഹം ഈ പ്രദേശത്തേക്ക് ഷാം യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ വരികയും അംവാസ് എന്ന ഈ പ്രദേശത്ത്, അന്ന് മൊത്തം ഈ പ്രദേശത്തിന് അംവാസ് എന്നാണ് പേര്, കോളറ ബാധിച്ചു. കോളറ ബാധിച്ച് ആ കോളറ പിടിപെട്ട് മരണപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. അഷറത്തുൽ മുബശ്ശരീങ്ങളിൽപ്പെട്ട അഥവാ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച 10 പേർ സ്വർഗത്തിലാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ കൂട്ടത്തിൽപ്പെട്ട പ്രമുഖനായ ഒരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട അബൂബൈദ റളിയല്ലാഹു തൻഹു. മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഉമർ റളിയല്ലാഹു തൻഹു പറഞ്ഞു, അദ്ദേഹം ജീവിച്ചിരുന്നുവെങ്കിൽ എൻ്റെ ശേഷം ഞാൻ അദ്ദേഹത്തെ ഖലീഫയാക്കാൻ നിർദ്ദേശിക്കുമായിരുന്നുവെന്ന്. അത്ര പ്രമുഖനാണ്, സ്വഹാബത്തിനിടയിൽ അത്ര വലിയ സ്ഥാനമാണ് ബഹുമാനപ്പെട്ട അബൂബൈദ റളിയല്ലാഹു തൻഹുവിനുള്ളത്. അബൂബൈദത്ത് ആമിർ ബിൻ ജറാഹ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അദ്ദേഹം ഇവിടെയാണ് അമീനു ഹാദിഹിൽ ഉമ്മ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. ഈ സമുദായത്തിൻ്റെ വിശ്വസ്തൻ, ലി കുല്ലി ഉമ്മത്തിൻ അമീനുൻ വ അമീനു ഹാദിഹിൽ ഉമ്മ അബൂബൈദത്ത് ആമിർ ബിൻ ജറാഹ് എന്നാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ പറഞ്ഞത്. ആ മഹാനെയാണ് നമ്മൾ സന്ദർശിച്ചത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും. എന്ന് പറയുന്ന മഹാനായ സ്വഹാബിയുടെ ഖബറാണ് സന്ദർശിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ മക്ബറ നമ്മൾ സന്ദർശിക്കുന്നു. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഇൻഷാല്ലാ ബഹ്റുൽ മയ്യത്തിലേക്ക്, ഡൽഹിയിലേക്കാണ് പോവാ. ദിറാറുൽ അസ്ഊർ മാലിക് അസ്ദിയ മുഴുവൻ പേര്. അദ്ദേഹം വലിയ ഫാരിസൻ ഷുജാൻ വ ഷായിറാണ്. നല്ല കവിയായിരുന്നു, നല്ല ധീരനായിരുന്നു, കുതിരപ്പടയാളിയായിരുന്നു ആയിരുന്നു അദ്ദേഹം. യമാമിൽ അദ്ദേഹം മരിച്ചു എന്നൊരു അഭിപ്രായമുണ്ട്. ഇന്നവും കാത്തല അദ്ദേഹം യുദ്ധം ചെയ്തവരെ കാലുകുട്ടിയതാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം കാലു മുറിഞ്ഞു, ആ മുറിഞ്ഞ കാലുമായി അദ്ദേഹം പങ്കെടുത്തു. ഇതാണ് അദ്ദേഹത്തിന്റെ ചരിത്രം. ദിറാറുൽ അസ്ഊർ മാലിക് അസ്ദിയ മുഴുവൻ പേര്. ഉച്ചഭക്ഷണം ഞങ്ങൾക്ക് റമദ റിസോർട്ടിലായിരുന്നു.
കടലിൽ കുളിക്കാനായി ഞങ്ങൾ തിരഞ്ഞെടുത്തത് റമദ റിസോർട്ടിന്റെ തന്നെ പ്രൈവറ്റ് ഏരിയ ആയുള്ള ഒരു ഭാഗത്താണ്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ബഹറുൽ മയ്യത്ത്. ലൂത്ത് നബി ലൂത്ത് ബിൻ ഹാരൂൻ ബിൻ താരിജ്, താരിജിന്റെ മകൻ, ആറാന്റെ മകൻ ലൂത്ത് നബി, ഇബ്രാഹിം നബിയുടെ സഹോദര പുത്രനാണ്. ഇബ്രാഹിം, ഹാറൂൻ, നാഹൂർ ഇവരൊക്കെ സഹോദരങ്ങളാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, ലൂത്തൻ ഇത് കാണലി കൗമിഹി, ലൂത്ത് നബി തന്റെ ജനതയോട് പറഞ്ഞു, അതഅതൂന ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ, ലോകത്ത് മുമ്പ് ആരും ചെയ്തിട്ടില്ലാത്ത വൃത്തികേടാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. ഇന്നക്കും ലതഅതൂന റിജാല ശർവതം മിൻ ദൂനി നിസാഇ, സ്ത്രീകളെ വിട്ട് പുരുഷന്മാരെ പ്രാപിക്കുന്ന സ്വർഗരതി എന്ന് പറയുന്ന വൃത്തികേട് നിങ്ങൾ ചെയ്യുന്നുണ്ട്. വല്ലന്തു കൗമും മുസ്ലിഫൂൻ, നിങ്ങൾ വളരെയധികം അതിരി കടക്കുന്ന ഒരു ജനതയാണ് എന്ന് അള്ളാഹു അവരെ ആക്ഷേപിച്ച് പറഞ്ഞു. ആ സമയത്ത് അവർ അതിനെ എതിർക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തു. അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ശിക്ഷിച്ചു. അള്ളാഹു പറഞ്ഞു, അഞ്ചൈനാഹു അഹ്ലഹു, ലൂത്ത് നബിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മാത്രം നമ്മൾ രക്ഷപ്പെടുത്തി, ഇല്ലം റഅതഹു അദ്ദേഹത്തിന്റെ ഭാര്യയെ രക്ഷപ്പെടുത്തിയിട്ടില്ല. കാനത്ത് മിനൽ ഹാബിരീൻ, അവൾ നാശമടഞ്ഞവരിൽ പെട്ടവളായി, അവൾ നാശമടഞ്ഞവരിൽ പെട്ടവരായി എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു. സൂറത്തു ശുഹറ 160-ാം ആയത്തില് നംലില്, ഹൂദില്, ഹിജ്റില്, അങ്കബൂത്തില് ഒക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവരെ നശിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ആ സ്ഥലത്തേക്ക് മലക്കുകൾ അയച്ച സംഭവം ഖുർആൻ പറയുന്നു. വലക്കത് ജാഅത് റസൂലുന ഇബ്രാഹിം ബിൽ ബുശ്റ ഖാലു സലാമ ഖാല സലാമുൻ ഫമാ ലബിത അൻ ജാഅ ബിഇജ്ലിൻ ഖനീദ്. വലക്കത് ജാഅത് റസൂലുന ഇബ്രാഹിം ബിൽ ബുശ്റ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്തേക്ക് നമ്മുടെ ദൂതന്മാര് വന്നു, അഥവാ നമ്മുടെ പ്രതിനിധികൾ വന്നു. അള്ളാഹു പറയുന്നു സന്തോഷവാർത്തയുമായിട്ട്, ഫമാ ലബിത അൻ ജാഅ ബിഇജ്ലിൻ ഖനീദ്, നല്ലൊരു മൂലിക്കുട്ടിനെയൊക്കെ ചുട്ട് നല്ല സൽക്കാരൊക്കെ ഉണ്ടാക്കി ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഭാര്യ അവർക്ക് വേണ്ടി. പലന്മാർ ആ ഐതിഹ്യം ലാത്തസ്ലിയിലേക്ക്, പക്ഷെ അവരുടെ കൈ ഭക്ഷണത്തിലേക്ക് നീളുന്നില്ല. ഈ അതിഥികളുടെ മനുഷ്യരൂപത്തിൽ വന്ന ആ അതിഥികൾ ഭക്ഷണം കഴിക്കാൻ കൈ നീട്ടുന്നില്ല. ഒരു ചെറിയ പേടി, ഒരു സംശയം, ഒരു പേടി മനസ്സിലൊരു ഭയം തോന്നി. ആ സന്ദർഭത്തിൽ കാലു അവർ പറഞ്ഞില്ല, തഹഫ്, പേടിക്കണ്ട, ഇന്നാ ഉർസിലനാ ഇലാ ഖൗമി ലൂത്ത്, ഞങ്ങൾ ലൂത്ത് നബിയുടെ ജനതയിലേക്ക് നിയോഗിക്കപ്പെട്ട മലക്കുകളാണ്, മലക്കുകൾ ഭക്ഷണം കഴിക്കുന്നല്ലോ, അതുകൊണ്ട് മൂലിക്കുട്ടിയൊക്കെ പിടിച്ചുണ്ടാക്കി വെറുതെ പോയി. അപ്പൊ അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ അയച്ചു. അവർ ആ നാട് നശിപ്പിക്കാൻ വേണ്ടി ഭൂമി കീഴ്മേൽ മറിക്കാൻ വന്ന ആളുകളാ. അള്ളാഹു പറഞ്ഞു, ഫഅസ്രി ബിഅഹ്ലിക ബി ഖിത്അഇൻ മിനൽ ലൈലി വത്തബി അദ്ബാറഹും വലാ തൽതഫിത് മിൻകും അഹദുൻ, ഒരാളും തിരിഞ്ഞു നോക്കാതെ അതിവേഗം നിങ്ങൾ ഇവിടുന്ന് പോകണം എന്ന് ലൂത്ത് നബിയോ ലൂത്ത് നബിയോടും കുടുംബത്തോടും അള്ളാഹു പറഞ്ഞു. വന്നു ഹൈസു തുഅ്മറൂൻ, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ട പ്രകാരം നിങ്ങൾ പോയിക്കോളൂ. വഖലൈനാ ഇലൈഹി ദാലികല്ല അംറഅന്ന ദാബിറ ഉലൈ മഖ്തൂഉൻ മുസ്ബിഹീൻ, പുലർവേളയിൽ അവരുടെ നാരായ പേര് അറുക്കുമെന്ന സംഗതി അള്ളാഹു സുബ്ഹാനഹു വതആല ലൂത്ത് നബിക്കും ആ സമൂഹത്തിലെ ലൂത്ത് നബിയെ വിശ്വസിച്ച ആളുകൾക്കും അറിയിച്ചു കൊടുത്തു. ഫഅഖദതുഹും സൈഹത്തു മുശ്രിക്കീൻ, വമ്പിച്ചൊരു അട്ടഹാസം കേട്ടു. ഫജഅൽനാ ആലിയഹാ സാഫിലഹ, ഫജഅൽനാ, നമ്മൾ ആക്കി ആലിയഹാ സാഫിലഹ, ഭൂമിയുടെ മുകളിൽ താഴെയാക്കി എന്ന് അട്ടിമറിച്ചു. അപ്പം മറിച്ചിടുന്നത് പോലെ ഭൂമിയാണ് മറിച്ചിട്ട്, വേറെ വീടൊക്കെ ഭൂമി കടിയിൽ പോയി. വമ്പിച്ച ചുടുകട്ടകൾ അവർക്ക് മേൽ അള്ളാഹു വർഷിക്കുകയും ചെയ്തു. അവര് ചാവുകടൽ എന്ന പ്രദേശത്തായിരുന്നു അവരൊക്കെ താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന സ്ഥലത്തെ ലോവസ്റ്റ് പ്ലേസ് ഇൻ ദി എർത്ത് ആണ് ഈ ചാവുകടൽ. സമുദ്രത്തെക്കാൾ 8.6 മടങ്ങ് ലവണാംശമുണ്ട്. 8.6 മടങ്ങ് എന്നാണ് ലവണാംശം കൂടുതലാ. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു സാധനവും ജീവിക്കൂല. ഒരു ചെറിയ ജീവി പോലും ഇതിൽ ഉണ്ടാവില്ല. മത്സ്യം പോയിട്ട് ഒന്നും ഉണ്ടാവില്ല. മെഡിറ്ററേനിയൻ കടലിനേക്കാൾ 10 മടങ്ങ് ലവണാംശം കൂടുതലാണ്. ഇതിൽ ജന്തുക്കൾ വളരില്ല. അതുകൊണ്ട് ബഹറുൽ മയ്യത്ത് അല്ലെങ്കിൽ ഡെഡ് സി ആട്ടോ, റെഡ് സി അല്ല, റെഡ് സി ചെങ്കടൽ, അത് വേറെ വരുന്നുണ്ട്, അത് വേറെ വരും. ഇതിന്റെ നീളം 67 കിലോമീറ്ററും വീതി 18 കിലോമീറ്ററുമാണ്. 67 കിലോമീറ്റർ നീളമുണ്ട് എന്ന് പറഞ്ഞാൽ വളഞ്ഞിങ്ങനെ വരുമ്പോ അതിനേക്കാൾ ദൂരമുണ്ട് നമുക്ക് തോന്നും. നമ്മൾ പോകുമ്പോ അങ്ങനെ വളഞ്ഞ റാബോലെ കിടക്കുകയാണ്. ഉപരിതല വിസ്തീർണം 810 കിലോമീറ്റർ സ്ക്വയർ ആണ്. ശരാശരി ആഴം 120 മീറ്റർ, പരമാവധി ആഴം 380 മീറ്റർ. ബുഹൈറത്തുൽ ലൂത്ത് എന്നും ഇതിന് പേരുണ്ട്.
പുരാതന കാലത്ത് അറബയുടെ കടൽ എന്ന് പറയാം. ഗ്രീക്കുകാര് അസ്ഫോൾട്ടിക്കസ് എന്ന് പേര് വിളിച്ചിരുന്നു. ഇതിന്റെ മണ്ണ് അഥവാ ചളിയിൽ നിന്ന് ക്ലിയോപാട്ര സുഗന്ധ ദ്രവ്യങ്ങൾ അഥവാ നമ്മുടെ കോസ്മെറ്റിക്സ് അതായത് നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കിയിരുന്നു. അതിന്റെ സാന്ദ്രത ഒരു ലിറ്റർ വെള്ളത്തിൽ 270 ഗ്രാം ഉപ്പ്, ലവണ സാന്ദ്രത 31.5%, സാധാരണ വെള്ളത്തിൽ 4% മുതൽ 6% ഉണ്ടാവുള്ളൂ. അത് 31% ഉണ്ട് എന്ന് പറയുമ്പോൾ എന്റെ ഗൗരവം മനസ്സിലായല്ലോ. ബ്രോമൈഡ് അയൺ എന്ന് പറയുന്ന ഒരു സാധനം ഇതിലുണ്ട്, ബ്രോമൈഡ് അയൺ. അതിന്റെ അടിയിലുണ്ട്. ഈ ബ്രോമൈഡ് അയൺ ആണ് ക്ലിയോപാട്ര സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചുള്ളത്. ചാവ് കടൽ തീരത്താണുള്ളത്. ഭക്ഷണം കഴിഞ്ഞു, നന്നായി ഒന്ന് കുളിച്ചു, ഒരു 10 മിനിറ്റ് നേരം മറന്നു കിടന്ന് നീന്തി കുളിച്ചൊക്കെ ചെയ്തു. കണ്ണിലും മുഖത്തും വെള്ളമാക്കിയില്ല. കുളി കഴിഞ്ഞു, അതിനുശേഷം ശുദ്ധജലത്തിൽ പൂർണ്ണമായി കുളിച്ചു. വളരെ ആശ്വാസം തോന്നുന്നു. വളരെ നല്ല ഒരു അനുഭവമാണിത്. പലസ്തീന്റെ നാട്ടിലാണ് എത്തിയിട്ടുള്ളത്, അഥവാ ഈ പ്രദേശം